മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറണം. അവർക്ക് വേണ്ട ഒത്താശകൾ നാം ചെയ്തു കൊടുക്കണം. എത്രയാണ് നമുക്ക് വേണ്ടി അവർ കഷ്ടപ്പെട്ടത്, എത്രയാണ് നമുക്ക് വേണ്ടി അവർ ഉറക്കമൊഴിച്ചത്, എത്ര രാത്രികളാണ് നമുക്ക് വേണ്ടി അവൾ പകലുകളാക്കി നീക്കി വച്ചത്. സുബ്ഹാനല്ലാഹ്. രാത്രി ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി കണ്ണൊന്ന് മാടുമ്പോഴേക്കും മോനെ മോളെ നീ ചെറുപ്രായത്തിൽ ഉറങ്ങാതെ നീ കരയുകയാണ്. അപ്പോഴേക്കും നിന്റെ ഉമ്മ അവിടുന്ന് നിന്നെ പഴി പറയുന്നില്ല, നിന്നെ ചീത്ത പറയുന്നില്ല, നിന്നെ അടിക്കുന്നില്ല. അപ്പോഴും ഉമ്മായുടെ മുലപ്പാല്, അവിടുത്തെ മുലക്കണ്ണ് നമ്മുടെ വായയിലേക്ക് വെച്ച് തന്ന് താരാട്ട് പാട്ട് പാടിയിട്ട് നമ്മെ ഉറക്കുകയാണ്. അതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് നമ്മൾ വലുതായി കഴിഞ്ഞാലും നമ്മൾ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കണം. അവരുടെ ആവശ്യങ്ങൾ നാം നിറവേറ്റി കൊടുക്കണം. അവരുടെ മനസ്സ് നാം വേദനിപ്പിച്ചുകൂടാ. അവരുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് നമ്മുടെ കാരണം കൊണ്ട് നിലത്ത് വീണാൽ, മോനെ നീ എത്ര വലിയ ആളാണെങ്കിലും, നീ എത്ര വലിയ പണ്ഡിതനാണെങ്കിലോ, നീ എത്ര വലിയ തങ്ങളാണെങ്കിലോ, നീ എത്ര വലിയ പഠിച്ചവനാണെങ്കിലും, നിന്റെ ഉമ്മായുടെ കണ്ണിൽ നിന്ന്, ബാപ്പയുടെ കണ്ണിൽ നിന്ന് നിന്നെ ഓർത്തുകൊണ്ട് നീ അവരെ ചീത്ത പറഞ്ഞ കാരണം കൊണ്ടോ, അവരെ നീ കണ്ണുരുട്ടി പേടിപ്പിച്ച കാരണം കൊണ്ടോ, അവരോട് ധിക്കാരമായ വാക്കുകൾ പ്രയോഗിച്ചത് കൊണ്ടോ അവരുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വന്നാൽ, മോനെ ദുനിയാവിൽ നിന്ന് തന്നെ നീ പാഠം പഠിക്കുന്നതാണ്. അവരുടെ പ്രാർത്ഥന വലിയ പ്രാർത്ഥനയാണ്. പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന പ്രാർത്ഥനയാണ്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും മഹത്തായ പ്രാർത്ഥന അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, സ്വന്തം മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹു അത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ പ്രാർത്ഥന കിട്ടാൻ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥന, മനസ്സറിഞ്ഞുകൊണ്ട് പടച്ചവനെ എന്റെ കുട്ടിയാണത്, എന്റെ പൊന്നുമോനാണ്, അവനെ നീ എവിടെയും നീ കൊടുക്കരുത്, പ്രയാസപ്പെടുത്തരുത്, അവർക്ക് നീ വിജയം കൊടുക്കണം എന്നുള്ള ആ രൂപത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടെ നമ്മുടെ ഉമ്മ, നമ്മുടെ ബാപ്പ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, പ്രിയപ്പെട്ട മക്കളെ, ചെറുപ്പക്കാരെ, സഹോദരിമാരെ, അത് മതി ദുനിയാവിലും ആഖിറത്തിലും നാം രക്ഷപ്പെടാൻ. അതിനെന്ത് വേണം? അവർക്ക് വേണ്ട ഖിദ്മത്തുകൾ, ഒത്താശകൾ നാം ചെയ്തു കൊടുക്കണം. അവർക്ക് വേണ്ട എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതൊക്കെ നാം നിറവേറ്റി കൊടുക്കണം. അവരെ പഴി പറയരുത്. എന്തിനാപ്പൊ നിങ്ങൾക്ക് ഇപ്പോ ഇത്ര കാശ്, എന്തിനാ? എന്തെങ്കിലും ഒരു ആവശ്യം നമ്മളോട് പറയുമ്പോ, നിങ്ങൾക്ക് ഇപ്പൊ വയസ്സായില്ലേ, ഇനി എന്തിനാ നിങ്ങൾക്ക് കാശ്, എന്തിനാ, ഇനി എന്തിനാ അങ്ങോട്ട് പോണത്? ചില ഉമ്മമാർക്ക് അവരുടെ ഉമ്മമാരുടെ കുടുംബങ്ങളിലേക്ക് ഇടക്കിടക്ക് പോകണം. അപ്പൊ നമ്മളോട് ആ ആവശ്യം പറയുമ്പോ നമ്മൾ അവരെ പഴി പറയരുത്. എന്തിനാപ്പൊ നിങ്ങളിപ്പോ അങ്ങോട്ട് പോണത്? അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഓർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞ് അവരുടെ മനസ്സ് നാം വേദനിപ്പിക്കരുത്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ. മാതാപിതാക്കളുടെ പൂർണ്ണമായ പൊരുത്തവുമുള്ള മക്കളിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരൊറ്റ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രഭാഷണം നിർത്തുകയാണ്. മഹാനായ കലീമുല്ലാഹി മൂസ, ഉമ്മയുടെ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞാലുള്ള നേട്ടം, ആ നേട്ടത്തെ കുറിച്ചാണ് ഈ ചരിത്രത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഖൽബിൽ കൊത്തിവെക്കേണ്ട ചരിത്രമാണ്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം എപ്പോഴും അവിടുന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്താണ് പ്രാർത്ഥന? ഇലാഹി അരിനി ജലീസി ഫിൽ ജന്ന. അല്ലാഹുവേ, നാളെ സ്വർഗത്തിൽ എന്റെ കൂടെ ഇരിക്കാൻ പറ്റിയ ഒരു കൂട്ടുകാരനെ
ഈ ദുനിയാവിൽ വെച്ച് എനിക്ക് കാണിച്ചു തരണേ അല്ലാ. കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. ഒരു പ്രവാചകനല്ലേ, നമ്മളെപ്പോലെയല്ലല്ലോ, നമ്മളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. എന്നാൽ നബിമാരങ്ങനെയല്ലല്ലോ, പ്രത്യേകിച്ച് വലിയ സ്ഥാനം കിട്ടിയ മഹാനാണ്, കലീമുള്ളയാണ്. അള്ളാഹുവിനോട് സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയ പ്രവാചകനാണ്. മൂസ നബി എപ്പോഴും ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്, ഇലാഹി അരിനി ജലീസി ഫിൽ ജന്ന. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നൊരു ദുആയാണ്. അള്ളാഹു വഹി അറിയിക്കുന്നു, മൂസ ഇന്നാലിന്നൊരു സ്ഥലമുണ്ട്, ഒരു അങ്ങാടി, ഒരു ടൗണ് പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ നിങ്ങൾ ചെല്ലണം. അവിടെ ഒരു ഖസ്സാബുണ്ട്, ഫഹുനാലിക റജുലുൻ ഖസ്സാബ്. ഒരു ഖസ്സാബുണ്ട്, ഒരു ഇറച്ചിപ്പണിക്കാരനുണ്ട്. അദ്ദേഹത്തിന്റെ ബിസിനസ്, അദ്ദേഹത്തിന്റെ കച്ചവടം മാംസം, ഒരു മൃഗത്തെ അറുത്ത് അതിന്റെ മാംസ വിതരണം ചെയ്യുന്ന ഒരു കച്ചവടക്കാരനാണ്, ഇറച്ചിപ്പണിക്കാരനാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, സഹോദരിമാരെ, പ്രത്യേകം നാം ശ്രദ്ധിക്കണം. ഒരു പണ്ഡിതനെയല്ല കാണിച്ചു കൊടുക്കുന്നത്, ഒരു തറവാട്ടുകാരനെയല്ല അള്ളാഹു വഹിയിലൂടെ അറിയിച്ചു കൊടുക്കുന്നത്, മറിച്ച് ഒരു സാധാരണ ഇറച്ചിപ്പണിക്കാരനെ കുറിച്ച് അള്ളാഹു വഹി നൽകുകയാണ്. മൂസാ നബി ദിവസങ്ങളോളം ആ ടൗണ്, ആ അങ്ങാടി തേടിപ്പിടിച്ച് നടന്ന് ഒരുപാട് അകലെ നടന്നതിന് ശേഷം അള്ളാഹു വഹി അറിയിക്കപ്പെട്ട സ്ഥലം കണ്ടുപിടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ദുക്കാനിലേക്ക്, അദ്ദേഹത്തിന്റെ കടയിലേക്ക് മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെന്നു. അദ്ദേഹം ഭയങ്കര തിരക്കിലാണ്, ബിസിയിലാണ്. കച്ചവടം, ആളുകൾ ഇങ്ങനെ വാങ്ങാൻ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ഇറച്ചി വെട്ടി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂസ നബി ഒന്നും മിണ്ടിയില്ല. വന്നത് പ്രവാചകനാണെന്ന് ആ മനുഷ്യനും അറിഞ്ഞിട്ടില്ല. മൂസാ നബി അവിടെ തന്നെ നിന്നു. സുബ്ഹാനല്ലാഹ് ഫവഖഫൗനാക ഇലാ വഖത്തിൽ ഗുറൂബ്. മൂസാ നബി വൈകുന്നേരമാകുന്നത് വരെ അദ്ദേഹത്തിന്റെ കടയുടെ മുന്നിൽ നിന്നു. അവസാനം കടയടച്ച് അല്പം മാംസം എടുത്ത് അദ്ദേഹം കടയുടെ വെളിയിലേക്ക് ഇറങ്ങി തന്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ചോദിക്കുകയാണ് ഈ മനുഷ്യനോട്, അല്ലയോ സഹോദരാ, നിന്റെ കൂടെ ഒരു ഗസ്റ്റായിട്ട് ഇന്ന് ഞാനും നിങ്ങളോടൊപ്പം വരട്ടെയോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു, ഒരു അതിഥിയുണ്ട് നിങ്ങളെ കൂടെ, നിങ്ങൾക്കത് തൃപ്തിയാണോ? ഞാൻ വന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? വന്നത് പ്രവാചകനാണെന്നും അറിഞ്ഞുകൂടാ, ആരാണെന്നൊന്നും അറിഞ്ഞൂല. മൂസാ നബി അങ്ങോട്ട് പറഞ്ഞതുമില്ല, അദ്ദേഹം അങ്ങോട്ട് ചോദിച്ചതുമില്ല. അദ്ദേഹം സമ്മതിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, രണ്ടുപേരും, മൂസാ നബിയും ആ കച്ചവടക്കാരനും തന്റെ വീട്ടിലേക്ക് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് വീട്ടിൽ കയറിയതിന് ശേഷം ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ മാംസം വേവിക്കുകയാണ്. വേവിക്കൽ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ റെഡിയായതിന് ശേഷം സുബ്ഹാനല്ലാഹ്, മുകൾ ഭാഗത്തൊരു കൊട്ടയുണ്ട്. ആ കൊട്ട നിലത്തോട്ട് വെച്ചു. സുബ്ഹാനല്ലാഹ്, അതിൽ കാണാൻ കഴിഞ്ഞത് ഒരു അജൂസായ, ഒരു ബലഹീനനായ ഒരു ഉമ്മയെ അതിൽ കാണാൻ കഴിഞ്ഞു. ശരീരത്തിന്റെ പല ഭാഗങ്ങളും ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്, മുഖവും കൈകാലുകളൊക്കെ ചുക്കിച്ചുളിഞ്ഞ് ഒരു ജീവനില്ലാത്ത ഒരു ശരീരം പോലെ ഇങ്ങനെ കൊട്ടയിൽ കിടക്കുന്നുണ്ട്. ചെറിയൊരു തുടിപ്പ് മാത്രമാണുള്ളത്. ആ കൊട്ടയിൽ നിന്ന് ആ ഉമ്മയെ ഈ ചെറുപ്പക്കാരൻ എടുത്ത് മടിയിൽ വെക്കുകയാണ്. എന്നിട്ട് താൻ പാകം ചെയ്ത ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണം അതാ ഉമ്മമാര് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഊട്ടിവിടുന്നത് പോലെ സ്വന്തം കൈകൊണ്ട് ഈ ഉമ്മയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഉമ്മാക്ക് ഭക്ഷണം ഇങ്ങനെ വെച്ചു കൊടുക്കുന്നു. ഉമ്മ കഴിച്ചതിന് ശേഷം
ആ കൊട്ടയിൽ ഉമ്മ കാഷ്ടിച്ചിട്ടുണ്ട്, മൂത്രിച്ചിട്ടുണ്ട്. ആ വസ്ത്രങ്ങളൊക്കെ അദ്ദേഹം കഴുകി വൃത്തിയാക്കി ഉമ്മയുടെ ശരീരത്തിലെ നജസ്സുകളൊക്കെ വൃത്തിയാക്കി ഒരു നല്ല സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തുകയാണ്. മൂസ നബി രംഗം കാണുന്നു. ഈ രംഗം കണ്ട് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇതെന്റെ ഉമ്മയാണ്, എന്റെ ഉമ്മയാണ്. ഉമ്മാക്ക് ഒന്നിനും കഴിയൂല, നടക്കാൻ കഴിയൂല, ഒന്ന് കയ്യനക്കാൻ കഴിയൂല, ഒന്നിനും സാധ്യമല്ല. ഞാൻ രാവിലെ എന്റെ കടയിലേക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി പോയാൽ എന്റെ ഉമ്മ ഇവിടെ ഒറ്റക്കാണ്. എന്റെ ഉമ്മാനെ നിലത്ത് ഞാൻ കിടത്തിപ്പോയാൽ ഏതെങ്കിലും മൃഗങ്ങൾ, ജന്തുക്കൾ മറ്റൊക്കെ വന്ന് ഉമ്മാനെ കൊത്തി വലിച്ചു കൊണ്ടുപോകും. അതിന് വേണ്ടിയാണ്, അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്റെ ഉമ്മായ ഒരു കൊട്ടയിലാക്കി ഒരു ഉയരമുള്ള സ്ഥലത്ത് വെച്ചത് എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ മൂസാ നബിക്ക് വല്ലാത്ത സന്തോഷമായി. മൂസ നബി ആ ഉമ്മയെ തന്നെ ശ്രദ്ധിച്ചു നോക്കുന്നു. ഉമ്മായുടെ ചുണ്ടിങ്ങനെ അനങ്ങുന്നുണ്ട്. ഉമ്മായുടെ ചുണ്ട് എന്തോ പറയുന്ന രൂപത്തില് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂസാ നബി ആ ഉമ്മയുടെ ചുണ്ടിന്റെ ഭാഗത്തേക്ക് തന്റെ കാതൊന്ന് അടുപ്പിച്ചു വെച്ചപ്പോൾ ഉമ്മയുടെ പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ജഅൽ ഇബ്നീ ജലീസ മൂസാ ഫിൽ ജന്നah. പടച്ചവനെ, എന്റെ പൊന്നുമോന് എനിക്ക് വേണ്ടി എത്രയാ കഷ്ടപ്പെടുന്നത്. അറപ്പും വെറുപ്പുമില്ലാതെ എന്റെ കാഷ്ടവും മൂത്രവും ഒക്കെ കൊണ്ടുപോയി വൃത്തിയാക്കി എന്നെ പൊന്നുപോലെ നോക്കുന്ന എന്റെ മകൻ, ആ മകനിക്ക് മൂസാ നബിയോടൊപ്പം നാളെ സ്വർഗത്തിൽ ഇരിക്കാൻ ഒരിരിപ്പിടം കൊടുക്കണേ അല്ലാഹ്. മൂസാ നബിയോടൊപ്പം ഒരു സ്ഥാനം നീ സ്വർഗത്തിൽ കൊടുക്കണേ അല്ലാഹ് എന്നവിടുന്ന് മനസ്സ് പൊട്ടിയിട്ട് വളരെ സന്തോഷത്തോടുകൂടെ ഉമ്മ ദുആ ചെയ്യുകയാണ്. മൂസാ നബി അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് ഈ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് പറയുന്നു, ലകൽ ബിശാറ, മോനെ സന്തോഷിച്ചോ, ആഹ്ലാദിച്ചോ. അന മൂസാ വ അൻത ജലീസി ഫിൽ ജന്നah. ഞാൻ മൂസാ നബിയാണ്, നീ എന്റെ കൂടെ സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ കൂടാൻ നിനക്ക് സാധിക്കും മോനെ. ഉമ്മാടെ ദുആ കാരണം കൊണ്ട് നിനക്ക് എന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം, എന്റെ കൂട്ടുകാരനായി എന്നോടൊപ്പം സഹവസിക്കാം എന്നവിടുന്ന് പറഞ്ഞു. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളാക്കിയ നമ്മുടെ ഉമ്മ ബാപ്പമാർ, അവരെ നമ്മുടെ കാരണം കൊണ്ട് അവരൊരിക്കലും വിഷമിച്ചുകൂടാ, അവര് വേദനിച്ചുകൂടാ. അവരുടെ പ്രാർത്ഥന കിട്ടുന്ന നല്ല മക്കളായി മാറണം. അവരുടെ പൊരുത്തം കിട്ടാത്ത രൂപത്തിൽ നമ്മൾ ഒരിക്കലും തന്നെ നമ്മുടെ പ്രവൃത്തിയോ നമ്മുടെ വാക്കോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളുടെ പൂർണ്ണമായ തിരുത്തവും പൊരുത്തവുമുള്ള യഥാർത്ഥ നല്ല മക്കളിൽ നമ്മെ എല്ലാവരെയും പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ പല ആളുകളും ഇന്ന് ഖബറിലാണ്. അവരുടെ ഖബർ അല്ലാഹു വെളിച്ചമാക്കട്ടെ. അല്ലാഹു അവരെയും നമ്മെയും സുഖലോക സ്വർഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ.